റിഗ്രഷൻ അസംപ്ഷൻസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ റിഗ്രഷനെ പറ്റിയിട്ടാണ് പഠിച്ചത്. റിഗ്രഷൻ അസംപ്ഷൻസ് ആർ വെരി ഇമ്പോർട്ടൻറ്റ് ബിക്കോസ് വി ഹാവ് ഡൺ സം അനാലിസിസ് ആൻഡ് വി ഹാവ് ടു ചെക്ക് ഔട്ട് ദ അനാലിസിസ് ഈസ് കറക്റ്റ് ഓർ നോട്ട് ബേസ്ഡ് ഓൺ ദ അസംപ്ഷൻസ് ആർ സാറ്റിസ്ഫൈഡ് ഓർ നോട്ട്. റിഗ്രഷൻ ടെക്നിക് ഇറ്റ്സെൽഫ് ഡിപെൻഡ്സ് ഓൺ ദ completeness of assumptions. If the assumptions are not completed or not fulfilled, the value of regression has no significance. Appo assumptions complete aayum nammal ella regression cheyumbodum nammal nokkanam nammal regression output inde kooda assumptions inde outputum alle assumptions test cheyidha tableum kooda സപ്പോർട്ട് ആയിട്ട് വെച്ചാൽ മാത്രമേ പേപ്പേഴ്സും തീസീസും എല്ലാം അക്സെപ്റ്റ് ആവുള്ളൂ. അല്ലാതെ റിഗ്രഷൻ മാത്രം കാൽക്കുലേറ്റ് ചെയ്ത് അസംപ്ഷൻസ് ചെയ്യാതെ തീസീസ് സബ്മിറ്റ് ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്യുവാണെങ്കിൽ അത് റിജക്ട് ചെയ്യും. സോ ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻ്റ് ടു ചെക്ക് ദ റിഗ്രഷൻ അസംപ്ഷൻസ്. So first assumption, the dependent variable and the independent variable should be linear. The dependent variable and the independent variable should be linear. So this is a very important assumption. Nammal regression cheyumbo nammalde dependent variables inde data yum independent variables inde data yum normal aayirikanam allengi linear aayirikanam. അപ്പോൾ അങ്ങനെ ലീനിയർ അല്ലെങ്കിൽ റിഗ്രഷൻ ചെയ്യാൻ അത് സ്യൂട്ടബിൾ അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് ആ ലീനിയാരിറ്റി ചെക്ക് ചെയ്യാൻ പറ്റും, നോർമാലിറ്റി ചെക്ക് ചെയ്യാൻ പറ്റും? ലീനിയർ റിഗ്രഷൻ ഈസ് സെൻസിറ്റീവ് ടു ഔട്ട്ലയേഴ്സ്, സോ ഇറ്റ് ഈസ് നെസസറി ടു ചെക്ക് എനി ഔട്ട്ലയേഴ്സ്. നമുക്ക് ഔട്ട്ലയേഴ്സ് ഉണ്ടാകുന്നു നോക്കാം. ഔട്ട്ലയേഴ്സ് ഉണ്ടെങ്കിൽ ആ ഔട്ട്ലയേഴ്സിനെ റിമൂവ് ചെയ്യണം. സോ ലീനിയാരിറ്റി ചെക്ക് ചെയ്യാൻ നമ്മൾ ഒരു മെത്തേഡ് പഠിച്ച് സ്കാറ്റർ പ്ലോട്ട് ചെയ്യുക എന്നുള്ളതാണ്. സ്കാറ്റർ പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലീനിയാരിറ്റി അറിയാൻ പറ്റും. ഇതിനെ നമ്മൾ സിമ്പിൾ റിഗ്രഷൻ ആണെങ്കിലും മൾട്ടിപ്പിൾ റിഗ്രഷൻ ആണെങ്കിലും, സിമ്പിൾ റിഗ്രഷൻ ആണെങ്കിൽ ലീനിയാരിറ്റി എന്ന് പറയാം, അതുപോലെ മൾട്ടിപ്പിൾ റിഗ്രഷൻ ആണെങ്കിൽ മൾട്ടി വേരിയറ്റ് നോർമാലിറ്റി. മൾട്ടിപ്പിൾ നോർമാലിറ്റിയാണ് എല്ലാ വേരിയബിൾസും നമ്മൾ റിഗ്രഷൻ യൂസ് ചെയ്യുന്ന, മേ ബി ഇൻഡിപെൻഡന്റ് വേരിയബിൾ ഇത് 10 എണ്ണം ഉണ്ടായിരിക്കാം. ആ 10 വേരിയബിൾസിനെ കൊണ്ടായിരിക്കും നമ്മൾ ഡിപെൻഡന്റ് വേരിയബിൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യാം. അപ്പൊ അങ്ങനെ നമ്മൾ ഈ വേരിയബിൾസ് കൊണ്ട് ഡിപെൻഡന്റ് വേരിയബിളിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ട്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് എല്ലാം തന്നെ നോർമൽ ആയിരിക്കും. അപ്പൊ ആ വേരിയബിൾസിനെ എല്ലാം നമ്മൾ നോർമൽ ആണോ എന്ന് നോക്കണം. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നത് ഹിസ്റ്റോഗ്രാം യൂസ് ചെയ്യാം അല്ലെങ്കിൽ QQ പ്ലോട്ട് യൂസ് ചെയ്യാം. ഇതെല്ലാം തന്നെ നമുക്ക് SPSSലും സ്റ്റേറ്റയിലും ആറിലും എല്ലാം അവൈലബിൾ ആണ്. നമ്മൾ ഡേറ്റ സെറ്റ് അപ്ലോഡ് ചെയ്ത ശേഷം ആ ഡേറ്റ സെറ്റ് സെലക്ട് ചെയ്തിട്ട് ഹിസ്റ്റോഗ്രാം കൊടുത്തു കഴിഞ്ഞാൽ ഹിസ്റ്റോഗ്രാം വരും. ഹിസ്റ്റോഗ്രാമിന്റെ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് നോർമൽ ആണെന്ന് അറിയാൻ പറ്റും. ദെൻ QQ പ്ലോട്ട് ആൻഡ് ചെക്ക് നോർമാലിറ്റി വിത്ത് ഗുഡ്നെസ് ഓഫ് ഫിറ്റ് ടെസ്റ്റ്. ദേർ ഈസ് എ ടെസ്റ്റ് അപ്പാർട്ട് ഫ്രം ദ ഗ്രാഫിക്കൽ മെത്തേഡ്സ്. ഈ QQ പ്ലോട്ടും ഹിസ്റ്റോഗ്രാമും ഗ്രാഫാണ്. കൂടാതെ തന്നെ കേസ് ടെസ്റ്റ് എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്, കോൾമോഗറോ സ്മിർനോ ടെസ്റ്റ്. ദിസ് കോൾമോഗറോ സ്മിർനോ ടെസ്റ്റ് ഈസ് ഓൾസോ യൂസ്ഡ് ഫോർ ചെക്കിംഗ് ദ നോർമാലിറ്റി. ഈ കോൾമോഗറോ സ്മിർനോ ആണ് കൊണ്ടുവന്നത്, അതുകൊണ്ടാണ് അവരുടെ പേരിൽ ആ ടെസ്റ്റ് ഇട്ടേക്കുന്നത്. ഇഫ് ഡേറ്റ ഈസ് നോട്ട് നോർമലി ഡിസ്ട്രിബ്യൂട്ടഡ് ഡു എ ട്രാൻസ്ഫോർമേഷൻ. ഇനി നമ്മൾ നോർമൽ അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആ ഡേറ്റയെ നോർമൽ ആക്കി മാറ്റാം. അതിനെ ലോക്ക് ട്രാൻസ്ഫോർമേഷൻ എന്ന് വിളിക്കും. അത് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പൊ നമ്മളിപ്പോ അത് നോക്കണ്ട. നമ്മളിപ്പോ നോർമൽ ആണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി. സോ വി ക്യാൻ ഹാവ് 3 tools ടു ചെക്ക് ദ നോർമാലിറ്റി. 1 is ദ ഹിസ്റ്റോഗ്രാം. സോ വി ക്യാൻ പ്ലോട്ട് എ ഹിസ്റ്റോഗ്രാം. ദെൻ ആഫ്റ്റർ ദാറ്റ് വി ക്യാൻ ബി ഏബിൾ ടു അണ്ടർസ്റ്റാൻഡ് വെദർ ദ ഡേറ്റ ഈസ് നോർമൽ ഓർ നോട്ട്. അതർവൈസ് വി ക്യാൻ യൂസ് QQ പ്ലോട്ട്. QQ plot, the position of the QQ plot telling whether the data is normal or not. If you are not using the histogram or QQ plot, you can use the Kolmogorov-Smirnov test. So when you submit the thesis dissertations
to the universities or some other paper, I mean journals, they will ask whether the data is normal or not. Have you done the normality checks or not? So, but that is, normality check is very important. If you've done without checking the normality, the paper will not be accepted. So normality test is important. You can use the histogram or QQ plot, or you can use case test, Kolmogorov-Smirnov test. Then after you find that your data is normal, you can proceed with the regression. Then after the test, you see that your data is not normal. Then you can transform your data to the normality, to the normal, that log transformation techniques are to be used. Any doubts? It's normality, the data, all the data set used in the regression should be normal. Then only we can work out the regression. And then assumption of Vinagata. ഇതാണ് ക്യൂ ക്യൂ പ്ലോട്ട്. ക്യൂ ക്യൂ പ്ലോട്ട് വരയ്ക്കുമ്പോൾ, ക്യൂ ക്യൂ പ്ലോട്ട് ഇസ് എ സ്കാറ്റർ പ്ലോട്ട് ക്രിയേറ്റഡ് ബൈ പ്ലോട്ടിംഗ് ടു സെറ്റ്സ് ഓഫ് ക്വാണ്ടിറ്റീസ് അഗേൻസ്റ്റ് വൺ അനദർ. ഇഫ് ബോത്ത് സെറ്റ്സ് ഓഫ് ക്വാണ്ടിറ്റീസ് കെയിം ഫ്രം ദ സെയിം ഡിസ്ട്രിബ്യൂഷൻ, വി ഷുഡ് സീ ദ പ്ലോട്ട്സ് ഫോമിംഗ് എ ലൈൻ ദാറ്റ് ഇസ് റഫ്ലി സ്ട്രൈറ്റ്. ഹിയർ ഈസ് എൻ എക്സാമ്പിൾ ഓഫ് എ നോർമൽ ക്യൂ ക്യൂ പ്ലോട്ട് വെൻ ബോത്ത് സെറ്റ്സ് ഓഫ് ക്വാണ്ടിറ്റീസ് ട്രൂലി കം ഫ്രം നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. This is a normal, the data should be normal. When you draw a QQ plot, then the plot is looks like this. So the first assumption, the data set should be normal, all the data set, all the independent and dependent variables should be normal. Then we have to check the scatter plot or QQ plot, or you can use KS test, Kolmogorov-Smirnov test, and based on that, we'll be able to understand your data is normal or not normal. Any doubts? No, sir. Okay, is it okay for you? Yes, sir. The second assumption. Second assumption is also very, very, very important. There is a concept called multicollinearity. The assumption is the data or the variables are not multicollinear. So no or little multicollinearity is the assumption. The data should not be multicollinear. Okay. എന്താണ് മൾട്ടി കൊളീനിയാരിറ്റി എന്ന് വെച്ചാൽ, നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് തമ്മിൽ കോറിലേഷൻ ഉണ്ടെങ്കിൽ ദാറ്റ് ഈസ് നോൺ ആസ് മൾട്ടി കൊളീനിയാരിറ്റി. നമ്മൾ ഇൻഡിപെൻഡന്റ് വേരിയബിൾസ്, നമ്മുടെ ഐ വിസ് തമ്മിൽ കോറിലേഷൻ ഉണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അങ്ങനെ കോറിലേഷൻ വന്നു കഴിഞ്ഞാൽ വി കനോട്ട് പ്രോപ്പർലി എക്സ്പ്ലെയിൻ ദ ഡിപെൻഡന്റ് വേരിയബിൾ. അത് തമ്മിൽ കോറിലേഷൻ വന്ന് നമ്മുടെ എക്സ്പ്ലനേഷനെ അത് എഫക്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. സോ മൾട്ടി കൊളീനിയാരിറ്റി ഇസ് ദ ഒക്കറൻസ് ഓഫ് ഹൈ ഇന്റർ കോറിലേഷൻസ് എമംഗ് ദ ടു ഓർ മോർ ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് ഇൻ എ മൾട്ടിപ്പിൾ റിഗ്രഷൻ മോഡൽ. മൾട്ടിപ്പിൾ റിഗ്രഷൻ മോഡലാണ് ഇത് വരുന്നത്. മൾട്ടി കൊളീനിയാരിറ്റി നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഡിപെൻഡന്റ് വേരിയബിൾ, ജോബ് സാറ്റിസ്ഫാക്ഷൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്നത് ജോബ് കണ്ടീഷൻ ആവാം, സാലറി ഓർ വേജസ് ആവാം, ഇങ്ങനെയുള്ള ഇൻഡിപെൻഡൻസ് വേരിയബിൾസ് തമ്മിലുള്ള റിലേഷൻഷിപ്പിനാണ് മൾട്ടി കൊളീനിയാരിറ്റി എന്ന് പറഞ്ഞത്. അങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ടാവാൻ പാടില്ല. സോ മൾട്ടി കൊളീനിയാരിറ്റി ക്യാൻ ലീഡ് ടു സ്ക്യൂഡ് ഓർ മിസ്ലീഡിംഗ് റിസൾട്ട്സ് വെൻ എ റിസർച്ചർ ഓർ അനലിസ്റ്റ് അറ്റംപ്റ്റ്സ് ടു ഡിറ്റർമിൻ ഹൗ വെൽ ഈച്ച് ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് ക്യാൻ ബി യൂസ്ഡ് മോസ്റ്റ് എഫക്റ്റീവ്ലി ടു പ്രെഡിക്ട് ഓർ അണ്ടർസ്റ്റാൻഡ് ദ ഇൻഡിപെൻഡന്റ് വേരിയബിൾ ഇൻ എ സ്റ്റാറ്റിസ്റ്റിക്കൽ മോഡൽ. So if the multicollinearity is present, we will get a skewed or misleading results, and it will disturb the total analytics. So the researcher should prove that there is no multicollinearity of independent variables in the model. So I can say examples. Multiple regression model that attempts to anticipate stock returns. Suppose you are doing a model to anticipate stock returns based on items such as
price to earnings ratio. P ratio as the independent variables. Independent variables consist of P ratio, market capitalization, past performance, or other data. So these are the independent variables you are using to predict the stock returns. So what are the independent variables? Price to earning ratio, market capitalization, and past performance. These three are the independent variables you are using to predict the stock returns. So the stock returns is the dependent variable, and the various bits of financial data are the independent variables. So stock returns is the independent variable, and the other predictors. The predictors are price earning ratio, market capitalization, and the past performance. So you see, the past performance might be related to market capitalization. So past performance means the company's performance in the past, and the past performance have a strong correlation to the market capitalization. The market capitalization means the increase in the price of a particular shares over a period of time. So for example, Tata Motors in the month of January, it's maybe 500, and February, it's like 600, March, 700. Every month, the 100 rupees hike was being shown in the price of Tata Motors. These price hike maybe depend on the past performance of the company. It means something like news such as the company's quarterly performance was good, or the profit has been increased. And after the result, the investors are aware about the company is growing, and it is a chance in which the investors would like to purchase the shares of Tata Motors more as compared to the previous scenarios. So the performance of the company, of course, has a strong influence on the market capitalization. So we can say that there is a multicollinearity between the market capitalization and past performance. So as stocks that have performed well in the past will have an increase in market values. In other words, multicollinearity can exist when two independent variables are highly correlated. So we can avoid this multicollinearity. When we see that there is a multicollinearity between the two variables, we can combine the variables and put together as one variable. That will be a solution to cover up the multicollinearity. So you understand multicollinearity? So we should eliminate the multicollinearity maximum. So we can check the multicollinearity. I will explain the next slide. So any doubts, the concept of multicollinearity? No, sir. It's clear. Okay. So we can check the multicollinearity through VIF. VIF means variance inflation factor. So when we do regression, we will get an output that is VIF, variance inflation factor. So this variance inflation factor detects multicollinearity in regression analysis. Okay, നമ്മൾ ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നത് പോലെ മൾട്ടിക്കൊളിനിയാരിറ്റി ടെസ്റ്റ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന മെഷർമെന്റ് ആണ് VIF, variance inflation factor. So this variance inflation factor detects multicollinearity in regression analysis. So multicollinearity is when there is correlation between the predictors, independent variables in the model. Its presence can adversely affect your regression results. That's already we know. So VIF estimates how much the variance of a regression coefficient is inflated. How much the variance of a regression coefficient is inflated due to multicollinearity in the model. VIF in the figure കൂടുതലാണെങ്കിൽ multicollinearity ഉണ്ട് model multicollinearity. നമ്മുടെ മോഡൽ യൂസ് ചെയ്തിട്ടുള്ള ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് തമ്മിൽ കോറിലേഷൻ ഉണ്ട് എന്നാണ് നമുക്ക് വി ഐ എഫിന്റെ റിസൾട്ട് നോക്കി അറിയാം. വി ഐ എഫിന്റെ റിസൾട്ട് വൺ ആണെങ്കിൽ ദർ ഇസ് നോ കോറിലേഷൻ, ഇറ്റ്സ് വെരി ഗുഡ്. സോ വി ക്യാൻ കണ്ടിന്യൂ വിത്ത് ദ മോഡൽ. ഇഫ് ദ വി ഐ എഫ് സ്കോർ ഇസ് വൺ, ഇറ്റ് ഇസ് ഗുഡ്. സോ വി ക്യാൻ കണ്ടിന്യൂ വിത്ത് ദ മോഡൽ. ദർ ഇസ് നോ കോറിലേഷൻ അമംഗ് ദി ഇൻഡിപെൻഡന്റ് വേരിയബിൾ.
then if the VAF 1 and 5, then means 1, 2, 3, 4, 5, the moderately correlated, there also we can be satisfied. Means some of the medical or means the close authenticity required for some studies, such kind of studies, one is essential. But in social science, we can adjust with below 5 VIF, below 5 VIF, because somewhat multicollinearity may be happen in the social science literature studies. So if it is greater than 5, it is highly correlated. We have to eliminate or we have to combine those variables. So VIF, VIF is a measurement which dictates the multicollinearity. VIF is 1 is good, it is not correlated. VIF between 1 and 5, it's moderately correlated. And if the VIF is greater than 5, it's highly correlated. We have to check the model again and we have to reduce the multicollinearity effect. So any doubts? No, sir. It's clear. Okay. So there is a concept called dummy variable trap. So dummy variable trap is a terminology which is used in regression analysis. Yesterday we have seen that we have to use some dummy variables. So when there is high correlation among the dummy variables, we call it as dummy variable trap. The multicollinearity among the dummy variable. Dummy variables, the multicollinearity among the dummy variables is known as dummy variable trap. So that's this kind of dummy variable trap kills the regression results, and the regression result may be biased due to the dummy variable trap. Okay, see, simple one. The last slide, we have looked the multicollinearity between the independent variable. In that case, the independent variables are normal, but this case the independent variable are categorical because we have used the dummy variables. So we have used the dummy variables. After regression results, we see that there is a high VIF due to this multicollinearity among the dummy variables. So multicollinearity among the dummy variables or categorical data is known as dummy variable trap. Is it clear? Yes, sir. അപ്പോൾ നമ്മുടെ കാറ്റഗറി ഡാറ്റ ആണെങ്കിൽ ഡമ്മി വേരിയബിൾ ട്രാപ്പ് എന്നോ അല്ലെങ്കിൽ മൾട്ടി കൊളിനിയറിറ്റി എന്നോ പറയും അല്ലേ? അതെ അതെ. കാറ്റഗറി വേരിയബിൾ ആണ് നമ്മൾ ഡമ്മി വേരിയബിൾ ട്രാപ്പ് എന്നാണ് പറയുന്നത്. ഓക്കേ. അപ്പോൾ നമ്മൾ രണ്ട് അസംപ്ഷൻ ആണ് ഓൾറെഡി പഠിച്ചു കഴിഞ്ഞത്. ഒരു അസംപ്ഷൻ നമ്മൾ പഠിച്ചു എല്ലാ ഡാറ്റയും നോർമൽ ആയിരിക്കണം എന്ന് പഠിച്ചു. രണ്ടാമത്തെ അസംപ്ഷൻ നമ്മൾ പഠിച്ചു ദർ ഷുഡ് നോട്ട് ബി മൾട്ടി കൊളിനിയറിറ്റി. മൾട്ടികൊളിനിയറിറ്റി ഉണ്ടാവാൻ പാടില്ല. രണ്ട് അസംപ്ഷൻ ആണ് നമ്മൾ പഠിച്ചത്. ഒന്ന്, ഡേറ്റ സെറ്റ്സ് നോർമൽ ആയിരിക്കണം. അപ്പൊ നിങ്ങൾ റിഗ്രഷൻ റിസൾട്ട് ചെയ്ത കാൻഡിഡേറ്റ്സിന്റെ അടുത്ത് യു ക്യാൻ ആസ്ക് എ ക്വസ്റ്റ്യൻ, ഹാവ് യു ചെക്ക് ദ നോർമാലിറ്റി, ഇൻ വാട്ട് വേ യു ടെസ്റ്റഡ് ദ നോർമാലിറ്റി. അപ്പൊ അവർ പറയും ഞങ്ങൾ ക്യൂ പ്ലോട്ട് യൂസ് ചെയ്തു, ഞങ്ങൾ ഹിസ്റ്റോഗ്രാം യൂസ് ചെയ്തു, അല്ലെങ്കിൽ ഞങ്ങൾ സി എസ് ടെസ്റ്റ്, കൊൽമോഗറോ സ്മിർനോവ് ടെസ്റ്റ് യൂസ് ചെയ്തു, അതിന്റെ ബേസിൽ ഡേറ്റ നോർമൽ ആണ് എന്ന് മനസ്സിലാക്കി എന്ന് അവർ പറയും. രണ്ടാമത്തെ അസംപ്ഷൻ നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങളുടെ വി ഐ എഫ് സ്കോർ എത്രയാണ്, വേരിയൻസ് ഇൻഫ്ലേറ്റഡ് ഫാക്ടർ എത്രയാണ്. അപ്പൊ അത് അത് നിങ്ങൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത്, മൾട്ടി കൊളിനിയറിറ്റി ചെക്ക് ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. മൾട്ടി കൊളിനിയർ ആണോ, വി ഐ എഫ് ഒന്നിന് മേലാണോ, അഞ്ചിന് മേലാണോ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മോഡൽ ഫിറ്റ് അല്ലല്ലോ. ദ റിഗ്രഷൻ അസംപ്ഷൻസ് ഹാസ് ബീൻ വയലേറ്റഡ്. സോ ഹൗ ക്യാൻ യു പ്രൂവ് ദാറ്റ് യുവർ റിസൾട്ട് ഈസ് സിഗ്നിഫിക്കൻറ്റ് എന്നൊക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റും. Okay, so when you attempt the open defense VIVAS or MPhil dissertation VIVAS. Okay, the third assumption, normality of residuals, and it is known as autocorrelation. The residuals should be normal. നമ്മൾ നേരത്തെ ഫസ്റ്റ് അസംപ്ഷനിൽ പഠിച്ചു
ഡിപ്പെൻഡന്റ് ആൻഡ് ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് നോർമൽ ആയിരിക്കണം, അല്ലെങ്കിൽ ഡേറ്റ നോർമൽ ആയിരിക്കണം. നമ്മളുടെ ഡേറ്റ ഇൻഡിപെൻഡന്റ് ഇൻഡിപെൻഡന്റ് വേരിയബിൾസിന്റെ ഡേറ്റ നോർമൽ ആയിരിക്കണം. ഇവിടെ പഠിച്ചു നോർമാലിറ്റി ഓഫ് ദി റെസിജ്വൽ. റെസിജ്വൽ എന്താ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നു. റെസിജ്വൽ മീൻസ് എറേഴ്സ്. നമ്മൾ മെഷർ ചെയ്യാൻ പോകുന്ന, മെഷർ ചെയ്യാത്ത ഏരിയാസിനെയാണ് നമ്മൾ റെസിജ്വൽസ് എന്ന് വിളിക്കുന്നത്. റെസിജ്വൽ നോർമൽ ആയിരിക്കും. റെസിജ്വൽ ഷുഡ് ബി നോർമൽ. അപ്പൊ അതിനെ നമ്മൾ പറയും ഓട്ടോ കോറിലേഷൻ എന്ന്. നോർമൽ അല്ലാതെ വരുന്ന സിറ്റുവേഷനെ ഓട്ടോ കോറിലേഷൻ എന്ന് വിളിക്കും. അപ്പൊ ഇവിടെ നമുക്ക് വേണ്ടത് അസംപ്ഷൻ എന്നാണ്, ദർ ഷുഡ് നോട്ട് ബി ഓട്ടോ കോറിലേഷൻ, ദർ ഇസ് നോ ഓട്ടോ കോറിലേഷൻ. സോ തേർഡ് അസംപ്ഷൻ, ദർ ഇസ് നോ ഓട്ടോ കോറിലേഷൻ പ്രസന്റ് ഇൻ ദ മോഡൽ. ഓട്ടോ കോറിലേഷൻ മീൻസ് അബ്നോർമാലിറ്റി ഓഫ് റെസിജ്വൽസ്. റെസിജ്വൽസ് നോർമൽ അല്ലാത്ത സിറ്റുവേഷൻ ആണ് ഓട്ടോ കോറിലേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഓട്ടോ കോറിലേഷൻ ഉണ്ടാക്കാൻ പാടില്ല. നേരത്തെ മൾട്ടി കൊളിനാരിറ്റി ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെ ഓട്ടോ കോറിലേഷൻ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ നമുക്ക് ഈ ഒരു അസംപ്ഷൻ നമുക്ക് കംപ്ലീറ്റ് ആണോ നോക്കാം. വി കൻ ചെക്ക് ദിസ് അസംപ്ഷൻ ബൈ ഫോമിംഗ് എ ഡയഗ്രാം ഓഫ് റെസിജ്വൽസിന്റെ ഹിസ്റ്റോഗ്രാം. ഐ മീൻ ഹിസ്റ്റോഗ്രാം നമുക്ക് വരച്ചു നോക്കുമ്പോൾ നമുക്ക് ഈ അസംപ്ഷൻ നമുക്ക് നോക്കാൻ പറ്റും. ഓൾസോ വി ക്യാൻ പെർഫോം എ ഫോർമൽ ടെസ്റ്റ് ഓഫ് നോർമാലിറ്റി ഓഫ് ദി റെസിജ്വൽ. റെസിജ്വൽസിന്റെ നോർമാലിറ്റി നമ്മൾ സി എസ് ടെസ്റ്റ് ഇവിടെ ചെയ്ത് നോക്കാം. നമ്മൾ നേരത്തെ സി എസ് ടെസ്റ്റ് നമ്മുടെ ഇൻഡിപെൻഡന്റ് വേരിയബിൾസ് ചെയ്ത പോലെ ഇവിടെ നമുക്ക് റെസിജ്വൽസിന്റെ നോർമാലിറ്റി നമ്മൾ കേസ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സോ അൺലെസ് ദ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ദി റെസിജ്വൽസ് ഇസ് സിവിയർലി നോട്ട് നോർമൽ, ദ ഇൻഫറൻസസ് മെയ്ഡ് ഫ്രം ദ ഔട്ട്പുട്ട് ആർ സ്റ്റിൽ അപ്രോക്സിമേറ്റ്ലി വാലിഡ്. സോ ഓട്ടോ കോറിലേഷൻ റിസൾട്ട്, അതായത് റെസിജ്വൽസ് നോൺ നോർമൽ ആണെങ്കിൽ, അല്ല ഓട്ടോ കോറിലേഷൻ ഉണ്ടെങ്കിൽ എന്നാൽ തന്നെ നമുക്ക് വാലിഡായിട്ട് എടുക്കാൻ പറ്റും. ബിക്കോസ് റെസിജ്വൽസ് നോർമൽ ആവുന്ന സിറ്റുവേഷൻ വി കെ നോട്ട്, ബിക്കോസ് അല്ലാതെ തന്നെ ആരും നോർമൽ അല്ല, എല്ലാവർക്കും അബ്നോർമാലിറ്റി ഉണ്ട്. ബട്ട് റെസിജ്വലും കൂടെ നോർമൽ ആവുക എന്നുള്ള അസംപ്ഷൻ എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടാണ് നമുക്ക് അത് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ വി കെൻ ഹാവ് സം ലിറ്റിൽ ലിറ്റിൽ അഡ്ജസ്റ്റ്മെന്റ്സ് വിത്ത് ദിസ് അസംപ്ഷൻസ് ഇൻ പ്രാക്ടിക്കൽ വേ. സോ നമ്മൾ നേരത്തെ പറഞ്ഞ മൾട്ടി കോളിനാരിറ്റി ഇസ് വെരി ക്രിട്ടിക്കൽ. വി ഹാവ് ടു ലുക്ക് ഓൺ ദി മൾട്ടി കോളിനാരിറ്റി ആസ്പെക്ട് ആൻഡ് വി ഹാവ് ടു ലുക്ക് ഓൺ ദി ഡിപ്പെൻഡന്റ് ആൻഡ് ഇൻഡിപെൻഡന്റ് വേരിയബിൾ നോർമാലിറ്റി. That all very important, but this assumption, it is very difficult to complete because the residuals are to be normal. So it is very difficult to accomplish that the residuals are normal or not. Residuals means the factors we haven't considered. Nammal consider cheyatha factors nanu residuals nu nilkunu adum kudi normal avanam ennaanu ee assumption parayunnathu, adayathu autocorrelation undavan paadilla. Okay. So how we can check this assumption, we can draw a histogram of residuals. So I will show you so the last class I have explained with the help of some result, the same result again we need to look on that. The factors influencing the customer experience in the organized retail shops, and we have seen the model, and so here it is fortunate that the residuals are normal. So after histogram it has been we have got this kind of curve and the regression standardized residual histogram of the residual. It is normal and this assumption is satisfied. Okay, so this way we can prove that the third assumption, residuals are normal or there is no autocorrelation, we can test in regression. We can draw a histogram. Okay, any doubts? The third assumption, residuals are to be normal.
റെസിഡ്യൂൽസ് നോർമൽ ആവുന്ന പറയുമ്പോൾ ചാൻസ് കുറവല്ലേ? കാരണം റെസിഡ്യൂൽസ് നോർമൽ ആണെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ, സ്റ്റഡിയിൽ എടുക്കാമല്ലോ. നോർമൽ ആയിരുന്നെങ്കിൽ നോർമൽ ആയിരുന്നെങ്കിൽ സ്റ്റഡിയിൽ എടുക്കായിരുന്നു. ചിലപ്പോൾ നമ്മൾ നമ്മുടെ ലിറ്ററേച്ചറിന്റെ ഗ്യാപ്പ് വെച്ച് അല്ലെങ്കിൽ ലിറ്ററേച്ചർ റിവ്യൂ പ്രോപ്പർ ആയിട്ട് ചെയ്യാത്തതുകൊണ്ട് ചിലപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേരിയബിൾസ് നമ്മൾ ഒഴിവാക്കപ്പെട്ട് പോയിട്ടുണ്ടാവാം, മിസ്സായിട്ടുണ്ടാവാം. ചിലപ്പോൾ നമ്മൾ ലിറ്ററേച്ചർ പറയുന്ന ആ വേരിയബിൾ ഇമ്പോർട്ടന്റ് അല്ല, അങ്ങനെ നമ്മൾ വിട്ടു വിട്ടു കളഞ്ഞു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴായിരിക്കും നമുക്ക് റെസിഡ്യൂൽ കൂടുതൽ വരുമ്പോൾ നമുക്ക് ആ വേരിയബിൾ എടുക്കേണ്ടിയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയൊക്കെ വരുന്ന സിറ്റുവേഷൻ ഉണ്ടാവാം. അപ്പൊ ഈ റെസിഡ്യൂവൽ ശരിക്കും പറഞ്ഞാൽ അതും നോർമൽ ആവുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇനിയും ഇതായിട്ട് ഫാക്ടേഴ്സ് ഉണ്ടെന്നല്ലേ ശരിക്കും പറഞ്ഞാൽ? ഫാക്ടേഴ്സ് ഉണ്ട്. റെസിഡ്യൂവൽ ചിലപ്പോ വളാറ്റൈൽ ആവാം. നോർമൽ ആയിട്ടുള്ള റെസിഡ്യൂവൽ ആണെങ്കിൽ നമുക്ക് എടുത്തേനെ. നമ്മൾ ഈ റെസിഡ്യൂവൽ നോർമൽ അല്ല, അതുകൊണ്ടാണ് റിഗ്രഷൻ ഉണ്ടാക്കിയമാർ പറഞ്ഞത് റെസിഡ്യൂവലും കൂടി നോർമൽ ആവണമെന്ന് പറയുന്നത്. എന്നാ പറഞ്ഞാൽ നമുക്ക് റിഗ്രഷന്റെ റിസൾട്ട് എടുക്കാൻ പറ്റുള്ളൂ. റിഗ്രഷൻ ഉണ്ടാക്കിയ ആൾക്കാർക്ക് ഉണ്ടാക്കിയ അസംപ്ഷനാ, ഈ ടൂൾ ഉണ്ടാക്കിയ ആൾക്കാരുണ്ടാക്കിയ അസംപ്ഷനാ. അപ്പൊ അത്രയ്ക്കും അസംപ്ഷൻ ചെയ്താൽ മാത്രമേ റിഗ്രഷന്റെ റിസൾട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ, പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറയുന്നത്. ആ പെർഫെക്റ്റ് ആവുള്ളൂ എന്നാ പറയുന്നത്. പക്ഷെ റിഗ്രഷൻ ഈ റെസിഡ്യൂവൽസ് നോർമൽ ആക്കാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ ലാസ്റ്റ് സ്ലൈഡ് ഞാനത് പറയുന്നുണ്ട്, റിയാലിറ്റി ഓഫ് അസംപ്ഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്. അപ്പൊ ഈ ജോർജ് ബോക്സ് എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിഷ്യൻ പറഞ്ഞിട്ടുണ്ട്, സ്റ്റാറ്റിസ്റ്റിഷ്യൻ നോസ് ദാറ്റ് ഇൻ നേച്ചർ നെവർ വാസ് എ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ, ദർ നെവർ വാസ് എ സ്ട്രേറ്റ് ലൈൻ എറ്റ് വിത്ത് നോർമൽ ഓർ ലിനിയർ അസംപ്ഷൻസ് നോൺ ടു ബി ഫോൾസ്. ഹി കൻ ഓഫൺ ഡിറൈവ് റിസൾട്ട്സ് വിച്ച് മാച്ച് ടു എ യൂസ്ഫുൾ അപ്രോക്സിമേഷൻ സോ ഫൗണ്ട് ഇൻ ദ റിയൽ വേൾഡ്. പുള്ളിയുടെ പേപ്പറിൽ ജേണൽ ഓഫ് അമേരിക്കൻ സ്റ്റാറ്റിസ്റ്റിക്കൽ അസോസിയേഷനിൽ പുള്ളി എഴുതിയ പേപ്പറിൽ പുള്ളി പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അപ്ലൈഡ് സ്റ്റാറ്റിസ്റ്റിഷ്യൻ ജനറലി തിങ്ക് ഓഫ് ദി അസംപ്ഷൻ ദാറ്റ് ദെർ ആർ ഇസ് നോർമലി ഡിസ്ട്രിബ്യൂട്ടഡ് ആസ് ബീങ് എമംഗ് ദ ലീസ്റ്റ് ഇമ്പോർട്ടന്റ് അസംപ്ഷൻസ് ഓഫ് ദി ലീനിയർ റിഗ്രഷൻ മോഡൽ. അപ്പൊ നമ്മൾ പഠിക്കുന്ന അസംപ്ഷനിൽ ഏറ്റവും നമ്മൾ പ്രാധാന്യം കുറച്ച് കൊടുക്കേണ്ടത് ഏതാണ്? എറേഴ്സ് ഈസ് നോർമലി ഡിസ്ട്രിബ്യൂട്ടഡ്, അതർ അസംപ്ഷൻസ് ആർ ജനറലി മച്ച് മോർ ക്രിട്ടിക്കൽ. മറ്റുള്ള അസംപ്ഷൻസ് എല്ലാം തന്നെ നമുക്ക് എടുക്കാം. ഇതാണ് അസംപ്ഷന്റെ റിയാലിറ്റി. ഇത് ആരാ പറഞ്ഞ? ജോർജ് ബോക്സ് എന്ന് പറയുന്ന സ്റ്റാറ്റിസ്റ്റിഷ്യൻ. പുള്ളിയുടെ പേപ്പറിൽ ജേണൽ ഓഫ് ദി അമേരിക്കൻ സ്റ്റാറ്റിസ്റ്റിക്കൽ അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു എ സ്റ്റാർ ജേണലിൽ പുള്ളി പബ്ലിഷ് ചെയ്ത പേപ്പറിൽ പറയുന്നതാണ്, നമ്മുടെ നേച്ചറിൽ ഒന്നും തന്നെ നോർമൽ ആയിട്ടില്ല. There never was a straight line. ഒരു സ്ട്രൈറ്റ് ലൈൻ ഇല്ല, ഏറ്റ് വിത്ത് നോർമൽ ഓർ ലീനിയർ അസംപ്ഷൻസ് നോൺ ടു ബി ഫോൾസ്. അസംപ്ഷൻസ് എല്ലാം തന്നെ റോങ് ആണെന്നാണ് പുള്ളി പറഞ്ഞത്, ജോർജ് ബോക്സ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റാറ്റിസ്റ്റിഷ്യൻസ് ചെയ്യുമ്പോൾ അവർ ഏറ്റവും ഇമ്പോർട്ടൻസ് കുറച്ച് കൊടുക്കേണ്ട അസംപ്ഷൻ ആണ് ദ എറർ ഇസ് നോർമലി ഡിസ്ട്രിബ്യൂട്ടഡ് ആസ് ബീങ് എമംഗ് ദ ലീസ്റ്റ് ഇമ്പോർട്ടൻറ്റ് അസംപ്ഷൻസ് ഓഫ് ദി ലീനിയർ റിഗ്രഷൻ മോഡൽ. നൗ യു ക്യാൻ get some more insights on this, right? Yes sir, one side. So ee autocorrelation നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഓട്ടോ കോറിലേഷൻ, അതായത് റെസിജ്വൽസ് നോർമൽ അല്ലാതെ വരുന്ന സിറ്റുവേഷൻ ആണ് നമ്മൾ ഓട്ടോ കോറിലേഷൻ എന്ന് പറഞ്ഞ. ഈ ഓട്ടോ കോറിലേഷൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഡർബിൻ വാട്സൺ എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ്. അപ്പൊ ഡർബിൻ, ജെയിംസ് ഡർബിനും ജോഫ്രെ വാട്സണും ഡെവലപ്പ് ചെയ്ത ടെസ്റ്റാണ്. അതുകൊണ്ടാണ് ഡർബിൻ വാട്സൺ അല്ലെങ്കിൽ നമ്മൾ ഡി ഡബ്ല്യു ടെസ്റ്റ് എന്ന് വിളിക്കുന്നത്. ഡി ഡബ്ല്യു ടെസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന ക്രോസ് സെക്ഷണൽ ഡാറ്റയ്ക്കാണ് നമ്മൾ കൂടുതൽ ഈ ഡർബിൻ വാട്സൺ ടെസ്റ്റ്, ഓട്ടോ കോറിലേഷൻ ടെസ്റ്റ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മൾ സോഫ്റ്റ്വെയറിൽ ഉണ്ടാവും. നമ്മൾ ഡേറ്റ അതിനകത്ത് കൊടുത്തിട്ട് ഡർബിൻ വാട്സൺ എടുത്ത് ടെസ്റ്റ് ചെയ്താൽ മതി. സോ ഡർബിൻ വാട്സൺ ടെസ്റ്റ് നമ്മൾ അതിനകത്ത് ഒരു ഹൈപ്പോത്തിസിസ് വെക്കുന്നുണ്ട്, റെസിഡ്യൂവൽസ് ആർ നോട്ട് ഓട്ടോ കോറിലേറ്റഡ്, നോട്ട് ഓട്ടോ കോറിലേ, ഓട്ടോ കോറിലേഷൻ ഇല്ല എന്നുള്ളതാണ് നമ്മളുടെ നല്ല ഹൈപ്പോത്തിസിസ്. അപ്പോ
ആ നള ഹൈപ്പോത്തിസിസ് വെച്ചിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഓട്ടോ കോറിലേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ മോഡൽ ചേഞ്ച് ചെയ്യണം എന്നാണ് പറയുന്നത്. ഓട്ടോ കോറിലേഷൻ ഈ നള ഹൈപ്പോത്തിസിസ് പ്രൂവ് ചെയ്യുകയാണ്, ദർ ഇസ് നോ ഓട്ടോ കോറിലേഷൻ എന്ന് പറയുന്നത് പ്രൂവ് ചെയ്യുകയാണെങ്കിൽ വി കൻ കണ്ടിന്യൂ വിത്ത്. ഓക്കെ, സോ ദാറ്റ് ഇസ് ഡർബിൻ വാട്സൺ ടെസ്റ്റ്. ഡർബിൻ വാട്സൺ ടെസ്റ്റിന്റെ ഹൈപ്പോത്തിസിസ് ആണ് പറയുന്നത്, നള ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത് റെസിഡ്യൂവൽസ് ആർ നോട്ട് ലീനിയർലി ഓട്ടോ കോറിലേറ്റഡ്, റെസിഡ്യുവൽ തമ്മിൽ ഓട്ടോ കോറിലേഷൻ ഇല്ല എന്നുള്ളതാണ് നൾ ഹൈപ്പോത്തിസിസ്. എന്നിട്ട് നമ്മൾ വർക്ക് ചെയ്യും, വർക്ക് ചെയ്ത ശേഷം നമ്മൾ നോക്കുമ്പോൾ, എന്നിട്ട് നമ്മൾ റൂൾ ഓഫ് തമ്പ് വെച്ച് നോക്കും, നോക്കുമ്പോൾ ഓട്ടോ കോറിലേഷൻ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ ദ മോഡൽ ഹാസ് സം ലാക്ക് ഓഫ് സിഗ്നിഫിക്കൻസ്. അപ്പൊ നോക്കുക, ഇതിന്റെ വാല്യൂ 0 to 4 ആണ് വരുന്നത്. ഓട്ടോ കോറിലേഷന്റെ വാല്യൂ 0 to 4 ആണ് വരുന്നത്. വാല്യൂസ് അറൌണ്ട് 2, രണ്ടിന്റെ അടുത്തെത്തുക എന്നുള്ളതാണ്. 2 എന്ന് പറയുന്നത് അതാണ് നോ ഓട്ടോ കോറിലേഷൻ ആണ്, രണ്ടിനടുത്തെത്തുക എന്നുള്ളത്. രണ്ടിനടുത്തതിന്റെ രണ്ടിന്ന് മൂന്നിലോട്ട് പോവാം, അതല്ലെങ്കിൽ രണ്ടിന്ന് ഒന്നിലോട്ട് വരാം. ദാറ്റ് ഇസ് വെരി ഇമ്പോർട്ടന്റ്, ദാറ്റ് ഇസ് നോ ഓട്ടോ കോറിലേഷൻ. ഇഫ് ദ വാല്യൂ ബിലോ 2 ഇൻഡിക്കേറ്റ്സ് ദാറ്റ് രണ്ടിന്ന് ഒത്തിരി കുറഞ്ഞു പോവാണെങ്കിൽ പോസിറ്റീവ് ഓട്ടോ കോറിലേഷൻ ആണ്. വാല്യൂസ് എബവ് 2 ഇൻഡിക്കേറ്റ്സ് നെഗറ്റീവ് ഓട്ടോ കോറിലേഷൻ. സോ വാല്യൂസ് എബവ് 2 ഇൻഡിക്കേറ്റ്സ് നെഗറ്റീവ് ഓട്ടോ കോറിലേഷൻ. സോ വാല്യൂസ് ബിലോ 2 ഇൻഡിക്കേറ്റ്സ് പോസിറ്റീവ് ഓട്ടോ കോറിലേഷൻ, വാല്യൂസ് എബവ് 2 indicates negative autocorrelation. So this is a test of autocorrelation. ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഓട്ടോകോറിലേഷൻ ടെസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ഡർബിൻ വാട്സൺ എന്ന് പറയുന്ന ടെസ്റ്റ് യൂസ് ചെയ്തിട്ടാണ്. ഡർബിൻ വാട്സൺ ജെയിംസ് ഡർബിനും ജഫ്രി വാട്സണും കൊണ്ടുവന്നതാണ്. ഈ ടെസ്റ്റില് നമ്മുടെ ഓട്ടോകോറിലേഷന്റെ വാല്യൂ 0 to 4 ഇടയ്ക്കാവാം. അതിൽ 2 എന്ന് പറഞ്ഞാൽ വി ആർ ഫുൾഫിൽഡ് ദ കണ്ടീഷൻ, ദാറ്റ് മീൻസ് ദർ ഇസ് നോ ഓട്ടോകോറിലേഷൻ. ആൻഡ് ഇഫ് ദ വാല്യൂ below 2 indicates the positive autocorrelation and the value above 2 indicates negative autocorrelation. Okay, so I think you have got some insights on this autocorrelation test and how we can test the autocorrelation, Durbin Watson test, and the rule of thumb of Durbin Watson test. Yes, sir, it's clear. Okay. Yes, sir. But do you know the autocorrelation is very useful for technical analysis? When we do technical analysis in the stock prices, this autocorrelation is very essential. So autocorrelation can be useful in technical analysis, which is most concerned with the trends of security prices using charting techniques in lieu of a company's financial health or management. അവിടെ അബ്നോർമാലിറ്റി വരുന്ന, റെസിഡ്യൂവൽസ് നോർമൽ അല്ലാതെ വരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് പറയുന്നത്. സോ ഓട്ടോ കോറിലേഷൻ ഈസ് വെരി യൂസ്ഫുൾ ഇൻ ടെക്നിക്കൽ അനാലിസിസ്. സോ ദിസ് ഇസ് എ ചാർട്ട് ഓഫ് ഓട്ടോ കോറിലേഷൻ ഓഫ് ടൈം സീരീസ് ഡേറ്റ. ദ ചാർട്ട് ലുക്സ് ലൈക്ക് ദിസ്. നോർമാലിറ്റി ഞാൻ കാണിച്ചായിരുന്നു, റെസിഡ്യുവൽ ഇവിടെ ഇങ്ങനെ വരും ചാർട്ട്. ചാർട്ട് ഓഫ് ഡെയിലി ഫീമെയിൽ ബർത്ത് ഡേറ്റ സെറ്റ്. So next assumption, assumption 3 എന്നാണ് ഞാൻ ഇട്ടേക്കുന്നത്. അസംഷൻ 3 എന്ന് പറഞ്ഞ് ഞാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ ആദ്യത്തെ അസംഷൻ അസംഷൻ ആയിട്ട് കൂട്ടിയിട്ടില്ല. എല്ലാ ഡേറ്റാ സെറ്റും നോർമൽ ആവുക എന്നുള്ളത് എല്ലാ സ്റ്റാറ്റിസ്റ്റിക്കൽ പാരാമെട്രിക് ടെസ്റ്റിനും ഉള്ള അസംഷനാണ്. അപ്പൊ അത് നമുക്കിവിടെ റിഗ്രഷന് വേണ്ടി മാത്രം എടുക്കേണ്ട കാര്യമല്ല. ഏത് പാരാമെട്രിക് ടെസ്റ്റ്, കോറിലേഷൻ, റിഗ്രഷൻ, അനോവ, വൺ സാമ്പിൾ ടി ടെസ്റ്റ്, ഇങ്ങനെയുള്ള പാരാമെട്രിക് ടെസ്റ്റുകളെല്ലാം യൂസ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട അസംഷൻ ആണ് ഡേറ്റ നോർമൽ ആവാന്നുള്ള. ഡേറ്റ നോർമൽ അല്ലെങ്കിൽ ഈ ടെസ്റ്റുകളൊന്നും, പാരാമെട്രിക് ടെസ്റ്റ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതൊരു അസംഷൻ ആയിട്ട് നോക്കിയിട്ടില്ല. അപ്പോ അങ്ങനെ നോക്കുമ്പോൾ ഇത് മൂന്നാമത്തെ അസംഷൻ ആണ്. രണ്ടാമത്തെ അസംഷനിൽ നിങ്ങൾ പഠിച്ചത് എന്താണ്? മൾട്ടികൊളിനിയറിറ്റി. ദേർ ഇസ് നോ മൾട്ടികൊളിനിയറിറ്റി. മൂന്നാമത്തെ അസംഷൻ, അതായത് ഒന്നാമത്തെ അസംഷൻ ദേർ ഇസ് നോ മൾട്ടികൊളിനിയറിറ്റി, രണ്ടാമത്തെ അസംഷൻ there is no autocorrelation, and the moonamath assumption there is no heteroscedasticity. Heteroscedasticity and there is no heteroscedasticity ki nammal parayana peru homoscedasticity ennaanu. Okay, homoscedasticity. Appo there is no multicollinearity, there is no autocorrelation, there is no heteroscedasticity, or the data should be
ഹോമോസ്കഡാസിറ്റി. അപ്പൊ ഹോമോസ്കഡാസിറ്റി എന്ന് പറഞ്ഞാൽ റെസിജ്വൽസ് ആർ ഈക്വൽ അക്രോസ് ദി റിഗ്രഷൻ ലൈൻ. നമ്മൾ റിഗ്രഷൻ ലൈൻ അപ്പുറം ഇപ്പുറം എറേഴ്സ് വരുന്ന ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ കാണിച്ചായിരുന്നു. അതെല്ലാം ഈക്വൽ ആയിരിക്കണം. ആ എറേഴ്സിന് ഔട്ട്ലേസ് വലിയ ഔട്ട്ലേസ് ഉണ്ടാവാൻ പാടില്ല. എറേഴ്സ് വരുമ്പോ എറേഴ്സ് വരാം, എറേഴ്സ് വരുന്നത് കുഴപ്പമില്ല. ബട്ട് എറേഴ്സ് ഹോമോസ്കഡാസിറ്റി എന്ന് പറഞ്ഞാൽ റിഗ്രഷൻ ലൈനില് എസ്റ്റർഡേ ഞാൻ കാണിച്ച സ്ലൈഡ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ സ്കാറ്റർ പ്ലോട്ട്. എറേഴ്സ് എല്ലാം ഒരേ ലൈൻ ഒരേ പൊസിഷൻ വന്ന കുഴപ്പമില്ല, അപ്പൊ ഹോമോസ്കഡാസിറ്റി ആണ്. ബട്ട് ചില എറേഴ്സ് ഭയങ്കര ഹൈ എക്സ്ട്രീം, ചില എറേഴ്സ് ലോ എക്സ്ട്രീം, അങ്ങനെ വരുവാണെങ്കിൽ ഒരു പൊസിഷൻ ഇല്ലാതെ വരുവാണെങ്കിൽ അവിടെ എന്താണ്? ഹെറ്ററോസ്കഡാസിറ്റിയാ. കഴിഞ്ഞ ക്ലാസ്സിലെ എടുത്ത് കാണിച്ചു തരാം. ഇപ്പൊ നിങ്ങക്ക് പഴയ സ്ലൈഡ് ആണോ കാണുന്നത്? കഴിഞ്ഞ സ്ലൈഡ് നോക്കുക. ഈ സ്ലൈഡില് ഇതെന്താണ്? ഇത് ഹോമോസ്കഡാസിറ്റി ആണ്. എറേഴ്സ് കണ്ട ഒരേ പൊസിഷൻ നിക്കുക. എറേഴ്സ് ഇതിങ്ങനെ അല്ലാതെ പൊസിഷൻ നിക്കും. എറേഴ്സ് ഇപ്പൊ ഇവിടുത്തെ ഒരു എറർ, ഈ എറർ ഇവിടെ വന്ന് നിക്കുക പൊസിഷൻ, ബാക്കി എല്ലാം ഈ ഒരേ ലെവലിൽ നിക്കുക. അതുപോലെ താഴത്തെ ഈ താഴെയുള്ള എറേഴ്സ് പൊസിഷൻ മാറി കിടക്കുക. അതിനാണ് നമ്മൾ ഹെറ്ററോസ്കഡാസിറ്റി എന്ന് പറയുന്നത്. എറേഴ്സ് തമ്മിൽ ഒരു പൊസിഷൻ ഉണ്ടെങ്കിൽ അത് ഹോമോസ്കഡാസിറ്റി. നമ്മൾ കഴിഞ്ഞ അസംഷൻ പഠിച്ച് എറേഴ്സ് നോർമൽ ആയിരിക്കണം. ഇവിടെ ഈ അസംഷനിൽ എറേഴ്സ് എറേഴ്സ് കോൺസ്റ്റന്റ് ആയിരിക്കണം എന്നാണ് പഠിച്ചത്. അപ്പൊ ഇത് ഗ്രാഫ് നോക്കുക. ഈ ഒരു ഗ്രാഫിൽ എറേഴ്സ് എല്ലാം തന്നെ പൊസിഷൻ കറക്റ്റാ, കണ്ടോ? അടുത്ത ഹെറ്ററോസ്കഡാസിറ്റി നോക്കൂ. ചില എറേഴ്സ് മാറി കിടക്കുക, കണ്ടോ? ദിസ് ഈസ് ഹെറ്ററോസ്കഡാസിറ്റി, ദിസ് ഈസ് ഹോമോസ്കഡാസിറ്റി. രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാ. എറേഴ്സ് എല്ലാം കോൺസ്റ്റന്റ് ആയിട്ട് തന്നെ കിടക്കണം. എറേഴ്സിന്റെ പൊസിഷൻ കോൺസ്റ്റന്റ് ആയിരിക്കണം. അപ്പോ നമുക്കൊന്നുകൂടെ നോക്കാം. ഹെറ്ററോസ്കഡാസിറ്റി എന്ന് പറഞ്ഞാൽ ഇറ്റ് റെഫേഴ്സ് ടു സിറ്റുവേഷൻ വെയർ ദ വേരിയൻസ് ഓഫ് ദി റെസിജ്വൽസ് ഈസ് അൺഈക്വൽ ഓവർ എ റേഞ്ച് ഓഫ് മെഷേർഡ് വാല്യൂസ്. റെസിജ്വൽസിന്റെ വേരിയൻസ്, റെസിജ്വൽസിന്റെ റെസിജ്വൽ ഉണ്ടാകുന്ന വേരിയേഷൻസ് അൺഈക്വൽ ആവുന്ന അവസ്ഥയാണ് നമ്മൾ ഹെറ്ററോസ്കഡാസിറ്റി എന്ന് വിളിക്കുന്നത്. വെൻ റണ്ണിംഗ് എ റിഗ്രഷൻ അനാലിസിസ് ഹെറ്ററോസ്കഡാസിറ്റി റിസൾട്ട് ഇൻ ആൻ അൺഈക്വൽ സ്കാറ്റർ ഓഫ് റെസിജ്വൽസ്. In statistics, heteroscedasticity is seen as a problem because regression involving ordinary least squares assume that the residuals are drawn from a population with constant variance. നമ്മളൊരു population ആണ് നമ്മൾ sample എടുക്കുന്നത്. അപ്പൊ ആ സാമ്പിൾസിനെ എല്ലാം തന്നെ കോൺസ്റ്റന്റ് ആയിട്ടുള്ള വേരിയൻസ് ഉണ്ടെന്നുള്ള അസംഷൻ ആണ് നമ്മൾ ഓർഡിനറി ലീസ്റ്റ് സ്ക്വയേഴ്സ് എന്ന് പറയുന്ന മെത്തേഡ് വർക്ക്ഔട്ട് ചെയ്യുന്നത്. അപ്പോ റിഗ്രഷനകത്തുള്ള എറേഴ്സ് എറർ ടേം കോൺസ്റ്റന്റ് അല്ല എങ്കിൽ നമ്മുടെ അസംഷൻ വാലിഡ് അല്ല, റിഗ്രഷൻ മോഡൽ സിഗ്നിഫിക്കന്റ് അല്ല എന്നാണ് പറയുന്നത്. ഇഫ് ദർ ഈസ് എൻ അൺഈക്വൽ സ്കാറ്റർ ഓഫ് റെസിഡ്യൂൾസ് ദ പോപ്പുലേഷൻ യൂസ്ഡ് ഇൻ ദി റിഗ്രഷൻ കണ്ടെയ്ൻസ് അൺഈക്വൽ വേരിയൻസ് ആൻഡ് ദെയർഫോർ ദി റിസൾട്ട് ആർ ഇൻആക്യുറേറ്റ്. ഇഫ് ദർ ഈസ് എൻ അൺഈക്വൽ സ്കാറ്റർ ഓഫ് റെസിഡ്യൂൾസ് ദ പോപ്പുലേഷൻ യൂസ്ഡ് ഇൻ ദി റിഗ്രഷൻ കണ്ടെയ്ൻസ് അൺഈക്വൽ വേരിയൻസ് ആൻഡ് ദെയർഫോർ ദി റിസൾട്ട് ആർ ഇൻആക്യുറേറ്റ്. സോ വി എസൻഷ്യലി റിക്വയേഴ്സ് എ ഹോമോസ്കഡാസിറ്റി ഡേറ്റാ സെറ്റ് rather than a heteroscedasticity of residuals. That is another very important assumption of regression. Appo moona prominent assumptions: one, there is no heteroscedasticity, there is no autocorrelation, there is no multicollinearity. These three assumptions are very important in regression models. And above, apart from that, the all the data set used in the regression models are to be normal. These are the four major assumptions. All the data sets used in the regression models are to be normal. And the second one, there is no multicollinearity. Third one, there is no autocorrelation. And fourth one, there is no heteroscedasticity.
സോ ഇത് ഞാൻ പറഞ്ഞതാണ് റിയാലിറ്റി ഓഫ് അസംപ്ഷൻസ്. റിയൽ ആയിട്ട് ഒരു ഡേറ്റയും നോർമൽ അല്ല എന്ന് പറയുന്നുണ്ട്, ബട്ട് സ്റ്റിൽ വി ആർ യൂസിങ് റിഗ്രഷൻ മോഡൽസ് ടു ടെസ്റ്റ് ദ തിങ്സ്. But we can have some relaxation over the one of the assumption, that is the errors are normally distributed. That thing we can eliminate and we can compute the regression models. Okay, we can see some theses they haven't checked these three assumptions and they have got awarded, but in fact as a learned statisticians, we have to check the assumptions. At least two of the assumptions should be completed, that there should not be any multicollinearity. That multicollinearity is a very important assumption, critical assumption. That assumption should be completed. That means the data should not have a multicollinearity, and the errors are constant. The errors are constant, or there should not be any heteroscedasticity. So there is two important assumptions for the time series data, but we can skip the second assumption, that the errors are normally distributed. That we can skip. The other two assumptions are very important. So when we use the time series data, but when we use the cross section data, we can check the second assumption, that is the autocorrelation. The residuals are to be normal. That thing we can test in case of cross-sectional data. In time series data, we can skip the second assumption, that the data, the residuals are normal. We are not testing this second assumption, and we can test the multicollinearity and the heteroscedasticity. That two are very important in time series data, because that assumptions, if we violate, that will badly influence the result. Multicollinearity vandu kaniya nammala variables ne combine cheyum, adu pole heteroscedasticity vandu kaniyala nammala adu parisodhikkanadana examine cheyanda. Hope you understand the regression assumptions. Any doubts you can ask me. ഇത്രേ ഉള്ളൂ റിഗ്രഷൻ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ടൈം സീരീസ് മോഡൽ നോക്കാം. ഓക്കെ, ടൈം സീരീസ് മോഡൽ നമ്മള് ടൈം സീരീസിൽ നമ്മള് ടൈം സീരീസ് ഡേറ്റയില് വൺ വേരിയബിൾ മോഡൽസ്, യൂണിവേരിയറ്റ് ടൈം സീരീസ് ആണ് നമുക്ക് കൂടുതൽ നോക്കേണ്ടത്. യൂണിവേരിയറ്റ് ടൈം സീരീസ് എന്ന് പറഞ്ഞാൽ ഒരു വേരിയബിൾസ് മാത്രം വരുന്ന ടൈം സീരീസ്. ഇപ്പൊ നമ്മള് കുറെ സ്റ്റോക്ക് പ്രൈസ്, സ്റ്റോക്ക് പ്രൈസ് മാത്രം എടുക്കാണ്. സ്റ്റോക്ക് പ്രൈസ് വെച്ചിട്ട് ഇപ്പൊ ഫോർ എക്സാമ്പിൾ 2 months സ്റ്റോക്ക് പ്രൈസ് നമുക്കുണ്ട്, 2 months സ്റ്റോക്ക് പ്രൈസ്. ആ 2 months വെച്ചിട്ട് 3rd month നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു വേരിയബിൾസ് മാത്രം നോക്കുന്നതിന് നമ്മൾ യൂണിവേരിയറ്റ് ടൈം സീരീസ് എന്ന് വിളിക്കും. ഓക്കെ, അപ്പൊ ആ യൂണിവേരിയറ്റ് ടൈം സീരീസിന്റെ പല മോഡൽസ്, ആർമ മോഡൽ, അരിമ മോഡൽ, ഓട്ടോ റിഗ്രസീവ് മോഡൽസ്, അതൊക്കെയാണ് നമുക്ക് നോക്കേണ്ടതുള്ളൂ. ഓക്കെ, അപ്പൊ ഇതിൽ സംശയം ഒന്നുമില്ലെങ്കിൽ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. എനി ഡൗട്ട്സ്? ഓക്കെ, അപ്പൊ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. എനിക്ക് അടുത്ത ക്ലാസ് ഉണ്ട്. ഓക്കെ, സോ വി കൻ മീറ്റ് ടുമോറോ. ഐ തിങ്ക് ഐ വിൽ ഇൻഫോം യു. ഓക്കെ, താങ്ക് യു സർ. താങ്ക് യു സർ. Thank you, sir. Thank you, sir.